നമസ്കാരം. ഈ പുതിയ കാലത്ത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഒരു വലിയ വിപണിയാണെന്ന് ബുദ്ധിയുള്ള എല്ലാ കോർപ്പറേറ്റുകൾക്കും വലിയ കമ്പനികൾക്കും കാർ നിർമ്മാതാക്കൾക്കും ഒക്കെ അറിയാം. എന്നാൽ ഇവിടെ ഇപ്പോൾ വലിയ ഒരു മണ്ടത്തരം കാണിച്ചിരിക്കുകയാണ് ഹ്യുണ്ടായി എന്ന കൊറിയൻ കമ്പനി. അതെന്താണെന്നല്ലേ, ഇതാ ഇതൊന്ന് കണ്ടു നോക്കുക. അവർ പാകിസ്ഥാനിൽ നൽകിയ ഒരു പരസ്യമാണിത്. ഹ്യുണ്ടായി പാകിസ്ഥാൻ എന്നാണ് ആ പേജിൻ്റെ പേര് തന്നെ. അതിൽ പറഞ്ഞിരിക്കുന്നത്, ലെറ്റസ് റിമെമ്പർ ദി സാക്രിഫൈസസ് ഓഫ് അവർ കാശ്മീരി ബ്രദേഴ്സ് ആൻഡ് സ്റ്റാൻഡ് ഇൻ സപ്പോർട്ട് ആസ് ദേ കണ്ടിന്യൂ ടു സ്ട്രഗിൾ ഫോർ ഫ്രീഡം. അതിൻ്റെ താഴെ കാശ്മീർ എന്ന് മഞ്ഞ അക്ഷരത്തിലും പിന്നീട് അവിടെ ഒരു ഈ മുള്ളുവേലിയുടെ ഒരു രൂപം കൂടെ കൊടുത്തിട്ടാണ് അവർ കൊടുത്തിരിക്കുന്ന ഈ ചിത്രം. അതായത് ഈ പരസ്യം കൊടുത്ത ഹ്യുണ്ടായി എന്ന കമ്പനിക്ക് കാശ്മീരിൽ നടക്കുന്നത് സ്വാതന്ത്ര്യ സമരമാണത്രേ. അവിടെ കൊല്ലപ്പെട്ടവർ അവർക്ക് സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്ന് അവർ പാകിസ്ഥാൻകാരെ ഓർമ്മിപ്പിക്കുന്നു. എന്താണ് അതിൽ നിന്ന് നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ട കാര്യം? ഹ്യുണ്ടായിക്ക് എന്താ ഇനി ഇന്ത്യയിൽ കാറൊന്നും വിൽക്കണ്ടേ? ഇന്ത്യയെ വെറുപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ട് ഇവിടെ കാറ് വിൽക്കാൻ പറ്റും എന്ന് ഹ്യുണ്ടായിക്ക് തോന്നുന്നുണ്ടോ? രാജ്യസ്നേഹം കുറച്ച് കൂടിയവരാണ് നമ്മൾ ഭാരതീയർ. ഇങ്ങനെയൊരു പരസ്യം പാകിസ്ഥാനിൽ കാണിച്ചിട്ടു നമ്മുടെ അടുക്കലോട്ട് ഹ്യുണ്ടായിയുടെ കാറോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രോഡക്റ്റുകളോ കൊണ്ടുവന്നാൽ കാലുമടക്കി തൊഴിക്കും നമ്മൾ. അതാണ് നമ്മൾ ഇന്ത്യക്കാർ. ഹ്യുണ്ടായിക്ക് മാറിയ ഇന്ത്യയെപ്പറ്റി വലിയ ബോധമൊന്നും ഇല്ല എന്ന് തോന്നുന്നു. ഒരു ചെറിയ കഥ പറഞ്ഞു തരാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഗതിയാണ്. കോവിഡ് വാക്സിൻ 100 കോടി വാക്സിൻ ഡോസുകൾ ഇവിടെ തികഞ്ഞ അതേ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മളോടായി അദ്ദേഹം ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. സാധാരണ പോലെ തന്നെ കോവിഡിനെ പറ്റിയും കോവിഡ് വാക്സിനെ പറ്റിയും അതിൻ്റെ ആവശ്യകതയൊക്കെ പറ്റി പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ദീപാവലി വരികയായിരുന്നു. അതിന് മുന്നോടിയായി അദ്ദേഹം ഒരു വാചകം കൂടെ പറഞ്ഞു വെച്ചു. ദീപാവലിയാണ് വരുന്നത്, നമുക്ക് മേക്കിംഗ് ഇന്ത്യയിൽ നിർമ്മിച്ച നമ്മുടെ സ്വന്തം സാധന സാമഗ്രികൾ ഉപയോഗിക്കാം എന്നൊരൊറ്റ വാചകം. ചൈനയ്ക്കുണ്ടായ നഷ്ടം എത്രയാണെന്നറിയാമോ? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 55,000 കോടി രൂപയുടെ വ്യാപാര നഷ്ടമാണ് ചൈനയ്ക്ക് ആ ഒരൊറ്റ വാചകത്തിലുണ്ടായത്. അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റി ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ദേശസ്നേഹികൾക്കും. ദീപാവലി കാലത്ത് നമ്മൾ പടക്കം മേടിച്ച് പൊട്ടിക്കാറുണ്ട്, അതേപോലുള്ള സാധന സാമഗ്രികൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. അത് ബഹുഭൂരിപക്ഷവും ചൈനയുടേതായിരുന്നു ഇക്കാലം വരെയും. എന്നാൽ ആ ഒരൊറ്റ വാചകത്തിൽ ഇവിടുത്തെ ജനങ്ങൾ ഗ്രഹിച്ചു എന്താണ് പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നതെന്ന്. അതിൻ്റെ ഫലം അതിഭയാനകമായിരുന്നു. 55,000 കോടി രൂപയുടെ വിപണി നഷ്ടം, വ്യാപാര നഷ്ടമാണ് ചൈന എന്ന രാജ്യത്തിനുണ്ടായത്, ചൈന എന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിനുണ്ടായത്. ഇതിപ്പോൾ ഈ കൊറിയൻ, ദക്ഷിണ കൊറിയ എന്ന രാജ്യം നമ്മുടെ ശത്രു രാജ്യത്ത് നിൽക്കുന്ന രാജ്യമേയല്ല. എന്നിട്ടും അവിടുത്തെ ഈ ഹ്യുണ്ടായി കമ്പനിയിലെ അല്ലെങ്കിൽ ഈ പരസ്യം കൊടുത്ത ആ കൂട്ടർ ഇത്രയും ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു കാര്യം ചെയ്തു വെച്ചു എങ്കിൽ അവർ അനുഭവിക്കുമെന്ന് മാത്രമേ തൽക്കാലം ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ചൈനയോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും എന്തായിരിക്കും അനുഭവമെന്ന്. അതുമല്ല എങ്കിൽ നിങ്ങൾ മലേഷ്യയുടെ പഴയ പ്രധാനമന്ത്രിയോടൊന്ന് ചോദിച്ചാൽ മതി. ഒരിക്കൽ കാശ്മീർ വിഷയത്തിൽ അദ്ദേഹം ഒന്ന് കയറി ചൊറിഞ്ഞതാണ്, ഫലം അനുഭവിച്ചു. നമ്മൾ പാമോയിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത് അവിടെ നിന്നായിരുന്നു. ഒറ്റയടിക്ക് അങ്ങ് കട്ട് ചെയ്തു. ഒടുവിൽ അവിടുത്തെ പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദ് എന്ന മഹാൻ കാഴ്ചയിൽ നമ്മുടെ പിണറായിയുടെ ചേട്ടനെ പോലെയൊക്കെ ഇരിക്കും. അതേ രൂപം അയാൾ കരഞ്ഞ് കാലു പിടിച്ചു, ഞങ്ങളൊരു ചെറിയ രാജ്യമാണ്, ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്, ഞങ്ങളെപ്പോലെയുള്ള ചെറിയ രാജ്യങ്ങളോട് പ്രതികാര മനോഭാവത്തോടെ ഇടപെടരുത്, പുറത്തു തരണമെന്ന്. പുറത്തില്ല. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അയാൾ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു, പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും പോയി. പഴയ ഇന്ത്യയല്ല ഇത്. ഹ്യുണ്ടായി അത് ഉടൻ തന്നെ മനസ്സിലാക്കും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.